ബൈ വര. ഈ ചോട്ടൻ കൊടുത്തെ. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഭയങ്കര ഹാപ്പി ഡേ ആണ് കേട്ടോ ഇന്ന്. കാരണം ഇന്ന് നമ്മുടെ ഈച്ചമ്മൻ ആദ്യമായിട്ട് അംഗനവാടിയിൽ പോവുകയാണ്. ഇപ്പോൾ രാവിലെ തന്നെ എണീച്ചിട്ട് അവൻ ബ്രഷ് ചെയ്യുകയാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ്, അംഗനവാടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ രാവിലെ ബ്രഷൊക്കെ ചെയ്തിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. ഇടിയപ്പം ചെറുപയറായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ അവനിങ്ങനെ കളിച്ചോണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവൻ്റെ പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്യുകയാണ് കേട്ടോ. ചെയ്തു കുളിച്ചു പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അമ്മമ്മയാണ് അവന് കുറിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്, ചന്ദനൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവന് കുറിയൊക്കെ ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അവൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ഫുൾ വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ തൊഴുതു പ്രാർത്ഥിച്ചിട്ട് അവൻ കുറി ഇട്ടത് നോക്കാൻ കണ്ണാടിൻ്റെ മുമ്പിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയായി, കുറി ഇട്ടതൊക്കെ കണ്ടിട്ട് ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഇതാ കുറച്ച് മയക്കും കാര്യങ്ങളൊക്കെയാണ് ഇത് കാണുന്നത്. കണ്ണാടി നോക്കിയിട്ടുള്ള ആക്ഷനും കാര്യങ്ങളൊക്കെയാണ് ഇത് കാണുന്നത്. അങ്ങനെ അവൻ ബാഗും കുടയൊക്കെ ഇട്ടിട്ടോ അങ്ങനെ എനിക്കും അമ്മമ്മക്കും ഉമ്മയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അവൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ വിചാരിച്ചു അവൻ കരയുന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അവൻ കരഞ്ഞിട്ടൊന്നുമില്ല, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ജൂലൈ 1st കേട്ടോ, തിങ്കളാഴ്ചയാണ്. അപ്പോൾ നല്ലൊരു ദിവസം തന്നെയാണ് ഞാൻ അവനെ കൊണ്ടുവിട്ടത്. ബാനത്താണ് അംഗനവാടി. അപ്പോൾ ഞാൻ പഠിച്ച അംഗനവാടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും എൻ്റെ മകനെ ഞാൻ എൻ്റെ അംഗനവാടിയിൽ തന്നെ ആക്കി. അപ്പോൾ 8 പിള്ളേരാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അന്നത്തെ ഡേ ടീച്ചർ ലീവായിരുന്നു. അപ്പോൾ പുതിയ ടീച്ചറാണ്. അപ്പോൾ ടീച്ചർ അന്നത്തെ ദിവസം 2nd മുതലാണ് ടീച്ചർ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആയ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആയ നമ്മൾ ബന്ധുവാണ്, മായച്ചിയാണ്. അപ്പോൾ 8 പിള്ളേരും കൂടി എല്ലാവരും കൂടി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ 1st ആയതുകൊണ്ട് ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്നു. അവൻ അംഗനവാടിയിൽ നിൽക്കുന്നുണ്ടോയെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അവിടെ തന്നെ നിന്നു. പക്ഷേ അവനൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവനിങ്ങനെ ക്യാപ്റ്റൻ അമേരിക്ക എന്നൊക്കെ പറഞ്ഞിട്ട് കളിക്കുകയാണ്. അപ്പോൾ ഇതാ എല്ലാ പിള്ളേരും ഉണ്ടിട്ടോ ഇങ്ങനെ. അവൻ നല്ല ഓടിച്ചാടി കളിക്കുന്ന കുട്ടിയാണ്, ഒരു സ്ഥലത്ത് ഇരിക്കാത്ത കുട്ടിയാണ്. ഇച്ചോട്ടനും കൊടുത്തെ. ഇച്ചോട്ടന്റെ ഫ്രണ്ടാ. അതാ ഐ ലവ് യു പറഞ്ഞേ. Thank you.
പറയുന്നത് ഫുഡ് ചാർട്ടാണ്. അവർക്ക് എന്താ കൊടുക്കേണ്ടത്, തിങ്കൾ മുതൽ ശനി വരെ എന്താണ് കൊടുക്കേണ്ടതെന്നൊക്കെയുള്ള ചാർട്ടാണ്. അപ്പോൾ അവൻ നല്ല കളിയിലാണ് കേട്ടോ, അവരെല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പോൾ അവന് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് ഈ ഒരു കുട്ടിയാണ്, ധ്രുവികേനെയാണ് ഇഷ്ടമായത്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് എപ്പം പറയും ചേച്ചിമാർ ഏട്ടന്മാർ എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ അവർ കുറേ കളിച്ചിട്ട് അങ്ങനെ ഒരു 12:30 ആവുന്ന സമയത്ത് ഫുഡ് കഴിക്കാനായിട്ടോ, അപ്പോൾ രാവിലെ ഒരു ഭക്ഷണമുണ്ട്, പിന്നെന്താ ഉച്ചക്കൊരു ഭക്ഷണം, പിന്നെ ഉറക്കം, പിന്നെ എണീച്ചിട്ട് ഉപ്പുമാവ്, അങ്ങനെയൊക്കെയാണ് അവരെ പരിപാടി. അങ്ങനെ ഇതെല്ലാ കുട്ടികളെയും ഇതാ പായയിലിരുത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കോട്ടോ. അപ്പോൾ ഈച്ചൂട്ട എന്ന് പറയുന്നത് ഞാൻ എല്ലാ ദിവസവും അവന് വാരി കൊടുത്ത് കഴിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ആദ്യത്തെ ഡേ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, അവൻ ഒറ്റയ്ക്ക് കഴിക്കുമോ എന്നൊക്കെയുള്ള ഒരു ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ കുഴപ്പമില്ലാണ്ട് അവൻ ആദ്യത്തെ ദിവസം തന്നെ ഇങ്ങനെ കുറച്ചെങ്കിലും കഴിച്ചു, എല്ലാവരും കൂടി ഒരുമിച്ച് കഴിച്ചു. അപ്പോൾ ഇതിനാണ് ഞാൻ കൂടുതലായിട്ട് അവൻ അംഗനവാടിയിൽ വിട്ടത് കേട്ടോ. അവൻ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പഠിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പഠിക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അവൻ ഹാപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ചോറും പുളിശ്ശേരിയും ചെറുപയറുമാണ്. അപ്പോൾ ബാക്കി കാണാം. ഓരോരോ മണികളായിട്ടോ അവൻ ഫുഡ് കഴിക്കുന്നത്. അവൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചോറ് ഒറ്റയ്ക്ക് വാരി കഴിക്കുന്നത്. അതുകൊണ്ട് ബാക്കിയുള്ളത് ഞാൻ വേഗം വായിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉറക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാ പിള്ളേരും ഇങ്ങനെ ബെഡിൽ കിടത്തും, സ്മോൾ ബെഡിൽ കിടത്തും കേട്ടോ. അങ്ങനെ ഒരു 1.5 മണിക്കൂർ ഉറക്കമായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഡേ ആയതുകൊണ്ട് ഞാൻ അവൻ ഉറക്കിയില്ല, കുറച്ച് നേരം അവൻ അവിടെ കിടന്നിട്ട് ഞാൻ അവനെയും കൂട്ടിയിട്ട് പോയി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ അംഗനവാടി വിശേഷം. അങ്ങനെ ചോറെല്ലാം കഴിഞ്ഞിട്ട് ഇവരെ സ്ലീപ്പിംഗ് ടൈമാണ്. വിചാരിക്കുന്നു ആദ്യത്തെ ഡേ തന്നെ ഞാൻ വൈകുന്നേരം വരെ നിന്നില്ല. അപ്പോൾ ഞാൻ അവനെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അവന് അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇളയമ്മേൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ഈവനിങ്ങിൽ. അങ്ങനെ ഇച്ചുക്കുട്ടൻ അംഗനവാടിയിലൊക്കെ പോയിട്ട് വന്നു. അടിപൊളിയായിട്ട് ഇച്ചുക്കുട്ടൻ്റെ ആദ്യത്തെ അംഗനവാടി ഡേ അവസാനിച്ചു. കുഴപ്പമില്ലാണ്ട് തന്നെ അവൻ അംഗനവാടിയിൽ നിന്നു കേട്ടോ. ഒരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ആദ്യം പോയതിൻ്റെ ഒരു വിഷമമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഉത്സാഹത്തോടെ തന്നെ പോയി. ഇനിയിപ്പോൾ നാളെ അവനൊറ്റയ്ക്ക് അവിടെ വിട്ടിട്ട് വരണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നതൊക്കെ ബൈ.